ഗൈസ്, നമ്മളൊരു മറ്റൊരു വർക്കുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ചെയ്തൊരു വർക്കാണ്, എല്ലാം ഫിനിഷ് ചെയ്താണ്. അപ്പോൾ ക്ലയൻറ്റ് പറയുകയാണ് ഇതിൽ ചെറിയൊരു മാറ്റം വരുത്തണം എന്നുള്ളത്. അങ്ങനെ നമ്മളും ക്ലയൻറ്റും കൂടി ഇരുന്ന് ഒരു ചെറിയൊരു രീതിയിൽ ഒരു പാറ്റേണൊക്കെ മാറ്റി അത്യാവശ്യം നല്ല ജാളിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും വർക്ക് കാണുക, ഫുള്ളായിട്ട് വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം.